അമ്മ തന്നെ ഇനി മറന്നാലും മറക്കാത്ത സ്നേഹം, നമ്മളെപ്പോൾ സംരക്ഷിക്കുന്ന സ്നേഹം, മുഴുവനാധരിക്കുന്ന ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൻ്റെ ഉടമകളാണ് പ്രിയപ്പെട്ടവരെ. ആ ഉടമകളാകുന്നതിന് വേണ്ടി മുൻപേ നടന്ന് വഴികാട്ടിയവരാണ് വിശുദ്ധന്മാരെല്ലാവരും. യേശോയിൽ എനിക്ക് ഏറ്റവും സഹോദരങ്ങളെ, ദാവായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. ആ സ്നേഹം എന്താണെന്ന് നമ്മുടെ ബൈബിളിൽ എപ്പോഴും നമുക്ക് വ്യക്തമായി തന്നിട്ടുണ്ട്. നിങ്ങൾ പ്രാവശ്യം വായിച്ചിട്ടുള്ള യേശുദാസ് പ്രവാചകൻ, യേശു ജനിക്കുന്നതിന് 800 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ദൈവൻ തന്നെ പറയുകയാണ്, യഹോവ പറയുകയാണ്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ആ പ്രവാചകൻ അന്ന് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങളെയൊക്കെ എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ പ്രവാചകൻ മൂന്നാമത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരെ വിടുകയില്ല എന്നുള്ളത്. അതാണ് പ്രവാചകൻ വഴിയായിട്ട് ദൈവം വിളിപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിന് മുമ്പിലാണ് നമ്മൾ കുമ്പിടേണ്ടത്. ആ സ്നേഹത്തിന് മുമ്പിലാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ആ സ്നേഹത്തിന് ഉടമയാകാനുമാണ് പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ആ വലിയ ആ സ്നേഹങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ, ഈ സ്നേഹം ഒരു പരിധി വരെ ദൈവത്തോടൊപ്പം പോകാൻ പറ്റില്ലല്ലോ. ഒരു പരിധി വരെ യോസേഫ് പിതാവിൽ കാണാൻ സാധിക്കും. അമ്മ തന്നെ കുഞ്ഞമ്മ നാർമക്കാരുന്ന ആ സ്നേഹത്തിൽ ചരുവി ഒരിക്കലും ഉപേക്ഷിക്കാതെ ഉള്ളെങ്കിൽ സംരക്ഷിക്കുന്ന രീതി, ഒരിക്കലും മനാത്ര രീതിയല്ലോ ഈശോയെ സംരക്ഷിക്കുന്ന കാര്യം യേശു പിതാവ് ചെയ്തിട്ടുണ്ട്. അന്നത്തെ നിയമങ്ങളൊക്കെ മാറിക്കൊണ്ട് തൻ്റേതല്ല യേശു, യോസേഫ് ശാരീരികമായി ജന്മം കൊടുത്തതല്ല, എങ്കിൽ പോലുമല്ലോ അതൊന്നും മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും ഒറ്റ വാക്ക് ഇതെൻ്റെ ഇഷ്ടമാണ് ദൈവം വെളിപ്പെടുത്തി മനുഷ്യന്മാർ ചിന്തിച്ചൊരു വലിയൊരു ഒരു വലിയ വലിയ വേദനയായിരുന്നു യേശുദാനെ അത് സ്വീകരിച്ചു. അതുപോലെ തന്നെയാണ് ഈ സർവസ്വനായ ദൈവത്തിന് യോജിപ്പിലേക്ക് പോകാനായിട്ട് യേശുദാനെ ഓടിപ്പോണ്ട് കാര്യമല്ലോ. എന്നാൽ ദൈവം പറഞ്ഞു, യോസേഫെ ചെയ്തോളൂ, യോസേഫ് പിതാവ് ചെയ്തു. അപ്പോൾ ആ വിധത്തിലൊക്കെ ആ യോസേഫ് പിതാവ് ഉണ്ണിയേശുവെ സംരക്ഷിക്കുന്നതിന് ചെയ്തിട്ടുണ്ട്. ആ അമ്മ തന്നെ കഴിഞ്ഞ് മറന്നാലും മറക്കാത്ത സ്നേഹം, നമ്മളെപ്പോൾ സംരക്ഷിക്കുന്ന സ്നേഹം, മുഴുവനാധരിക്കുന്ന ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൻ്റെ ഉടമകളാണ് പ്രിയപ്പെട്ടവരെ. ആ ഉടമകളാകുന്നതിന് വേണ്ടി മുൻപേ നടന്ന് വഴികാട്ടിയവരാണ് വിശുദ്ധന്മാരെല്ലാവരും. എല്ലാറ്റും ഒരുമായിട്ട് പുത്രൻ, നമ്മൾ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിന് വഴികാട്ടിയത് പുത്രനാണ്. എല്ലാം പിതാവിൻ്റെ കാര്യങ്ങൾ സമർപ്പിച്ചാണ്. ആ പുത്രനെ ജീവിതത്തിൽ അനുകരിച്ചുമാണ് മറ്റെല്ലാ വിശുദ്ധന്മാരും. ആ വിശുദ്ധന്മാരിൽ ഒന്നാമത്തെ അമ്മ തന്നെയാണ്. അമ്മയോടൊപ്പം തന്നെ യോസേഫ് പിതാവുണ്ട്. അപ്പോൾ ആ വിശുദ്ധന് പങ്കുചേരേണ്ടത്. നമ്മൾ ബൈബിളിലെ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഈ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പിന്നെ കാര്യങ്ങൾ ഇവിടെ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം ഇപ്രകാരമാണ് നമ്മുടെ അമ്മ തന്നെ കുഞ്ഞിനെ മറന്നാലും മറക്കാത്ത സ്നേഹം എന്താണെന്ന്, സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എന്നാണ് അവിടെ വളരെ മനോഹരമായിട്ട് മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് വായിക്കുന്നുണ്ട്. എന്താണ് വായിക്കുന്നത്? നിങ്ങളൊന്നിനെ പറ്റിയും ആകുലരാകണ്ട. എന്ത് ഭക്ഷിക്കുമെന്നോ, എന്ത് പാനം ചെയ്യുമെന്നോ, എന്ത് കുടിക്കുമെന്നോ, എന്ത് ഉടുക്കുമെന്നോ ഒന്നിനെപ്പറ്റി നിങ്ങൾ ആകുലരാകണ്ട. അതെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന പിതാവാണ്. അമ്മ മറന്നാൽ പോലും മറക്കാത്ത സ്നേഹിക്കുന്ന പിതാവാണ്. ഞാൻ നിങ്ങളുടെ എൻ്റെ ഉള്ളംകൈ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒന്നും നിങ്ങൾ ആകുലാകേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളെ എന്തിനെപ്പറ്റി ആകുലാകേണ്ടത്? എന്നെ പിതാവായിട്ട് സ്വീകരിക്കുന്ന കാര്യത്തിൽ ആദ്യമായി ദൈവരാജ്യം അന്വേഷിക്കുന്നതിൽ അവിടുത്തെ ഇഷ്ടം അനുസരിക്കുന്നതിന് പിന്നെ നിങ്ങൾ ആകുലായി തരും. അവിടുത്തെ ഇഷ്ടമാകി തരുമുണ്ടല്ലോ. ആ സുശ്രൂഷ ഭാഗത്തെ പറയുവാണ്, എല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് തരും. ആകാശത്തിലെ പക്ഷികളെ നോക്കിയോ, വയലിലെ പുല്ലിനെ നോക്കിയോ, അവതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, നടപ്പുകൾ ശേഖരിക്കുന്നുമില്ല. എന്നാൽ സ്വർഗസ്നായ പിതാവ് അവയെല്ലാം സംരക്ഷിക്കുന്നുണ്ട്. ഇന്നുള്ളത് നാളെ ഇല്ലാത്ത ഈ പുല്ലിനെ വളർത്തുന്ന, ഇന്നുള്ളത് നാളെ ഇല്ലാത്ത ഈ പക്ഷികളെ പോറ്റുന്ന ആ നല്ല ദൈവം, അവിടുത്തെ സ്വന്തം മക്കളായ നമ്മളെ, അവിടുത്തെ പുത്രൻ്റെ രക്തം കൊണ്ട് ഉപയോഗിപ്പിടിക്കുന്ന നമ്മളെ സംരക്ഷിക്കാതിരിക്കുമോ? നമ്മൾ പിന്നെ എന്തിനു സംശയിക്കണം? പ്രിയപ്പെട്ടവരെ, ഈ വലിയ ആ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ വിശ്വാസം നമുക്ക് വേണം. അതുകൊണ്ട് ഉദാഹരണമൊക്കെ പറഞ്ഞു വേണം, ദൈവം പറയുകയാണ് ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ഇഷ്ടം ദൈവരാജ്യം അന്വേഷിക്കുക, ബാക്കിയെല്ലാം ചേർത്ത് കൂട്ടിച്ചേർത്ത് വരും. മറ്റൊന്നിനെപ്പറ്റി നിങ്ങളാകേണ്ട കാര്യമില്ല. അപ്പോൾ ആ ദൈവത്തിൻ്റെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളൊന്നിനെപ്പറ്റി ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്രകാരമുള്ള വിശ്വാസം ജീവിച്ച ആ ഒരു വിശുദ്ധനാണ് യോസേഫ് പിതാവ്. നമ്മുടെ ഓരോ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഇടവ ജീവിതത്തിലും ഈ ചൈതന്യം, ഈ സ്നേഹ ചൈതന്യം ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ചൈതന്യമുണ്ട്, ഈ സ്നേഹം ദൈവത്തിനുടെ ആശ്രയം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മൾ സമർപ്പിച്ചാൽ ഒന്നിനെപ്പറ്റി ഭയപ്പെട്ട കാര്യമില്ല. ഞാൻ സമർപ്പിക്കുന്നതായ പിതാവിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ. എന്തെല്ലാം സംഭവിച്ചാലും കൊള്ളാം, ആയിരക്കണക്കിന് ആൾക്കാർ ശത്രുക്കളെ വന്നാലും കൊള്ളാം, സങ്കീർത്തനങ്ങൾ പറയുന്ന ഒന്നിനെപ്പറ്റി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല.
അപ്പോൾ ആ വിധത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. അത് ഈ ദൈവത്തിൻ്റെ വിശ്വാസം നമുക്ക് തന്നെ നിർത്തിയും പ്രാർത്ഥിക്കപ്പെടുകയുള്ളൂ. നമ്മൾ എപ്പോഴും എപ്പോഴും ഓർക്കുന്ന നമ്മൾ എപ്പോഴും പിതാവിനെ നമ്മൾ ഓർക്കാറുണ്ട് അല്ലേ? നമ്മുടെ പിതാവിനെ ഓർക്കാറുണ്ട്. നമ്മൾ വർഷങ്ങളുടെ വഴിയായിട്ട് ഈ രൂപത സ്ഥാപിച്ചത് 1953 ഡിസംബർ 31 പിതാവ് ഇവിടെ ചാർജ് എടുത്തത് 1954 മാർച്ച് 19 എന്താണെന്നറിയാം? മാർച്ച് 19 എസ് ജെ പിതാവിൻ്റെ തിരുനാളാണ്. അന്ന് പിതാവ് അന്ന് ഒന്നുമില്ലാത്ത കിടപ്പാടും പോലും ഇല്ലാത്ത രൂപതയായിരുന്നു. വള്ളപ്പള്ളി പിതാവ് തലശ്ശേരിയിലുള്ള കാരിക്കട്ട് രൂപതയിൽപ്പെട്ടൊരു വള്ളിയുടെ ഒരു മുറിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കുടിയേറ്റക്കാരാണെങ്കിലും വീടുകളില്ലാതെ, യാത്ര ചെയ്യുന്ന വഴിയില്ലാതെ, സ്കൂളില്ലാതെ എല്ലാം ചെയ്ത അവസരത്തിൽ, അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത ഒരവസരത്തിലുണ്ടല്ലോ യേശു പിതാവിൻ്റെ കരങ്ങളിൽ ഈ രൂപതയെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ രൂപത ആരംഭിച്ചത്. യേശു പിതാവിൻ്റെ സംരക്ഷണമാണ് ഇന്ന് നമുക്കുള്ള വലിയ രൂപത. അന്നൊന്നുമില്ലാത്തതോടെ ഇന്ന് വലിയ വലിയ ഒരു വലിയ വലിയ പ്രോവിൻസാണ്. ഈ തലശ്ശേരി രൂപതകളിൽ 5 പേരെ രൂപതകളുണ്ട്. ആ രൂപതയിലും ഒക്കെ എന്തുമാത്രം സ്ഥാപനങ്ങൾ, എന്തുമാത്രം വ്യക്തികൾ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാൻ പറ്റിയില്ല. അന്നത്തെ നമ്മുടെ അവസ്ഥ നമ്മുടെ കുഞ്ഞുമക്കളോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയില്ല. അപ്പോൾ അതെല്ലാത്തിൻ്റെയും കാരണക്കാരൻ ആരാണ്? ഞാൻ തീർച്ചയായിട്ടും വളരെക്കാലം വെള്ളം പിതാവ് ജീവിച്ചിട്ട് എനിക്കറിയാം. ആ പിതാവ് യൂസഫ് പിതാവിൻ്റെ കരങ്ങൾ സംരക്ഷണമാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അവരെ അമ്പത്തർച്ച പറഞ്ഞ് ചെയ്യല്ലേ, യൂസഫ് തന്നെ ഏൽപ്പിച്ച പരാജയപ്പെടുവോ? പരാജയപ്പെടുവോ? പരാജയപ്പെടുത്തി എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ ചൈതന്യം കുറച്ച് കളഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നിപ്പോഴേ. എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോഴല്ലോ ദൈവത്തെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.